ഹലോ, എല്ലാവർക്കും ജ്യോതിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു തീയലാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉള്ളിത്തീയൽ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളി ഞാൻ വലിയ ഉള്ളിയൊക്കെ ഒരു 4 പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. അത്യാവശ്യം ചെറുതൊക്കെ നമ്മൾ നടുവ് കീറിയിട്ട് രണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത്ര പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി പുളിയുള്ളതാണ്. ഒരുപാട് പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഇത്ര വലുപ്പത്തിൽ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയായ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ അത്യാവശ്യത്തിന് പുളി ഉണ്ടാവും വേണം കറിക്ക്. അപ്പോൾ നമുക്ക് പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നാളികേരം നമ്മൾ വറക്കാനായിട്ട് പാനിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഈ നാളികേരം വറക്കണയിലാണ് ശരിക്കും നമ്മുടെ തീയലിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. അതായത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അത് നല്ലോണം ചോക്കെ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവണം, എന്നാൽ കരിയാൻ പാടില്ല. ഇനി വിട്ട് കഴിഞ്ഞാൽ കരിയും എന്നുള്ള പാകത്തിന് നമ്മളിത് ഈ ഒരു പാകത്തിന് നമ്മൾ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാനിൽ വെക്കരുത്, ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റി വയ്ക്കുക. പിന്നെ അതിൽ ഇരുന്നിട്ടൊരു മൂക്കലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലോണം വറന്നു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിന് പകരമായിട്ട്, പൊടിക്ക് പകരമായിട്ട് നമുക്ക് ചുവന്ന മുളകും അതേപോലെ തന്നെ എന്താ പറയുക, മുഴുവനായിട്ടുള്ള മല്ലിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോഴാണ് ശരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, പാനിൻ്റെ ചൂടിൽ കിടന്നിട്ട് അത് മൂത്തോളൂ കേട്ടോ. ഇനി ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അപ്പോൾ പാനിൽ നിന്ന് നമ്മൾ കൈയോടെ മാറ്റി കൊടുക്കുക. ഇനി അത് ചൂടാറി കഴിഞ്ഞാൽ നല്ലോണം അരച്ചെടുക്കണം. തീരെ വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ആ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിട്ട് കൊടുത്തിട്ടുണ്ട്. 2 കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് വഴണ്ട ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പുളി, നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ കിടന്നിട്ട് ആ ഉള്ളി ശരിക്കും ഒന്ന് വെന്ത് വരണം. അപ്പോൾ അത് നല്ലോണം ഒന്ന് വെന്ത് ആ പുളിയൊക്കെ ഒന്ന് വറ്റണ സമയത്ത് ഇത് നമ്മൾ നാളികേരം അരച്ചെടുത്തിട്ടുള്ളതാണ്. തീരെ വെള്ളമില്ലാതെ അരയ്ക്കുക. ഒന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് അരയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ ഒരു പാകത്തിനായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി അരയ്ക്കുകയാണെങ്കിൽ ശരിക്കും വെള്ളം പോലെ ആവും. അതായത് ആ എണ്ണ തെളിഞ്ഞ് നല്ല വെള്ളം പോലെ ആവും. അപ്പോൾ ഇതാണ് അതിൻ്റെ പാകം എന്ന് പറയണത് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാണ്ട് ഇങ്ങനെ അരയ്ക്കണതാണ് ശരിക്കും നമ്മുടെ ഉള്ളിത്തീയലിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അത് നല്ലോണം മിക്സ് ചെയ്ത് ഒരിത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിനാണ് നമ്മൾ എടുക്കണത്. ഇനി വെള്ളം വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വേണം എന്നുണ്ടെങ്കിൽ ഒരു നുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം നമുക്ക് ഇതിലേക്ക്, ആ ഒരു പുളിയുടെ കുത്തൊന്ന് കുറയാനായിട്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ വെച്ച് ശരിക്കും മീൻ കൂട്ടാനൊക്കെ കൂട്ടുന്നത് പോലെയാണ്. നമ്മൾ വെച്ച് അപ്പം തന്നെ കഴിക്കണേക്കാട്ടിലും ടേസ്റ്റ് കുറച്ചും കൂടി അധികം നേരം വെച്ചതിന് ശേഷം കഴിക്കാനായിട്ടാണ് കേട്ടോ. ശരിക്കും ആ ഉള്ളിയിലേക്കൊക്കെ പുളി പിടിച്ചതിന് ശേഷം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.